ഹലോ ഗൈസ്, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് ഗ്യാസ് സിലിണ്ടർ ഓൺ ആക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്താൽ റെഗുലേറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നില്ല, സ്റ്റെക്കായിട്ട് എനിക്ക് ഓൺ ആക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ രാത്രി കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്തിട്ടാണല്ലോ കിടന്നുറങ്ങാതെ. അപ്പോൾ റെഗുലേറ്റർ ഓൺ ആക്കാൻ പറ്റുന്ന സ്റ്റെക്കായിട്ടിരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഹസ്ബൻഡ് പുറത്ത് പോയായിരുന്നു. അപ്പോഴേക്കും അതിൽ ആ റെഗുലേറ്ററിൻ്റെ ഓൺ ഓഫ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി കുറച്ച് ഓയിൽ വെച്ച് നോക്കി, ഒരു രക്ഷയില്ല. എന്നിട്ട് ഞാൻ ഓർത്തു, തണുപ്പുകാലമല്ലേ, ഡോറിൻ്റെ വിജാഗിരിയും പൂട്ടിൽ ഒക്കെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടില്ല ശരിയാക്കാം. എന്നാൽ അതുപോലെ ചെയ്ത് നോക്കിയതാണ് ഞാൻ. എന്നിട്ട് അതിലും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്തെടുത്തു, റെഗുലേറ്റർ തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ നിബ്ബ് പോലൊരു സാധനമില്ലേ, അതിലേക്ക് ഗ്യാസ് സിലിണ്ടറിലല്ല, റെഗുലേറ്ററിൻ്റെ ആ നിബ്ബ് പോലത്തെ ഭാഗത്തേക്ക് കുറച്ച് ഓയിൽ വെച്ചിട്ട് ഒരു 3-4 തവണ തിരിച്ചപ്പോഴേക്കും സെറ്റായിട്ടോ. എന്താണെങ്കിലും ഓക്കെ ആയി. പിന്നെ എനിക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചായ വെച്ച് കുടിക്കാൻ പോലും നിവർത്തില്ലാതിരിക്കുകയായിരുന്നു. എനിക്കാണെങ്കിലും എൻ്റെ ആ ചെറിയ ഒരു ബുദ്ധി എനിക്ക് ഉപകാരപ്പെട്ടു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി.